നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു മന്തി റെസിപ്പിയാണ്. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ മന്തിയാണ്. 1 കിലോ ചിക്കനാണിത്. അത് ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബസ്മതി അരി നമ്മൾ കുതിർത്തെടുക്കണം. അപ്പോൾ ഒരു 3 ഗ്ലാസ് അരിയാണിത്. നന്നായി കഴുകിയതിന് ശേഷം കുതിർക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിത് കുരുമുളകും മല്ലിയും പൊടിച്ചെടുത്തതാണ്. അതിൽ നിന്ന് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മന്തി മസാല അതിൽ നിന്ന് 1 സ്പൂൺ. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ ക്യൂബ് ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും, പിന്നെ പുളിക്ക് ആവശ്യമായ വിനാഗിരി ഒരു 2 ടീസ്പൂൺ. പിന്നെ നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തു. ഇനി നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മസാല പുരട്ടി എടുക്കണം. അപ്പോൾ ഇതാ നന്നായി പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെമ്പ് വെച്ച് അതിലേക്ക് വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ അരി എടുത്തതിൻ്റെ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിനാണ് വെള്ളം ചേർക്കുന്നത്. അതിലേക്ക് ഇതിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ടാവും സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് അപ്പോഴേക്ക് ചിക്കനും റെഡിയാക്കി എടുക്കാം വേറൊരു അടുപ്പിൽ. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടൊരു മീഡിയം വേവാവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 1/4 ഭാഗം വേവാവുന്നത് വരെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കഴുകി വെള്ളം വാർത്തെടുത്ത് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഡ്രൈ ലെമൺ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഈ അരിയും നമ്മളൊരു 1/4 ഭാഗം വേവാവുന്നത് വരെ വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മളിത് ദം ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അരി ഇതാ ഒരു 1/4 ഭാഗമൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനും ഒരു 1/4 ഭാഗത്തോളമൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്കിത് ദം ചെയ്തെടുക്കാം. ബാക്കി വേവൊക്കെ ദമ്മിൽ കിടന്നാണ് വേവേണ്ടത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് അടിയിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചതിൻ്റെ കുറച്ച് ഗ്രേവി നമ്മൾ മാറ്റി വെച്ചതാണ്. അത് ഈ ചോറിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാം. മുകളിൽ ബാക്കിയുള്ള ചോറും കൂടി ചേർത്ത് നമുക്ക് കുറച്ച് ക്യാരറ്റ് കൊത്തി അരിഞ്ഞത് ചേർക്കാം. പിന്നെ നമുക്ക് ഒന്ന് സ്മോക്കിംഗ് സ്മെല്ല് വരുത്താനായി കുറച്ച് കരിയിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വളരെ ലോ ഫ്ലെയിമിലിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മുകളിലുള്ള ചോറ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചോറൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട്. കൂടുതൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ നല്ല ഒരു വിട്ടായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും ഇതാ പാകത്തിന് വേവായിട്ടുണ്ട്. അത് നമ്മൾ മാറ്റിയെടുക്കുകയാണ്. ചിക്കനും അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോരിയെടുത്ത ആ ചോറ് ആ ചെമ്പിലേക്ക് തന്നെ ഇട്ട് ഒന്നിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അടിപൊളി ടേസ്റ്റായ സിമ്പിളായ മന്തി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാം.